ഹായ് ഫ്രണ്ട്സ്, ഞാൻ അർജുൻ. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ റിവ്യൂ ചെയ്യാൻ പോണേ ബോഷ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ആംഗിൾ ഗ്രൈൻഡറാണ്. അപ്പം ഈ ഗ്രൈൻഡർ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് ഏതൊരു സൈറ്റിൽ നിന്നാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കണ്ടെന്ന് മേടിച്ചത്. ഞാൻ കറക്റ്റായിട്ട് ഓർക്കണില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം ഈ വിലയിൽ 1600 രൂപ 1500 അങ്ങോട്ട് റേഞ്ച് തന്നെ 2000 താഴെയുള്ളൂ. അപ്പോൾ ആ ഒരു വില വരുന്ന അത്യാവശ്യം നല്ലൊരു ആംഗിൾ ഗ്രൈൻഡർ തന്നെയാണിത്. അത്യാവശ്യം സേഫ്റ്റി മെഷറൻസ് ആയാലും ഇവർ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ആംഗിൾ ഗ്രൈൻഡർ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നല്ലതാണ്. അതുപോലെ ബ്ലാക്ക് ആൻഡ് ഡെക്കർ എന്ന് പറഞ്ഞ കമ്പനി ഇതേ സെയിം പ്രൈസിൽ തന്നെ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഐറ്റം വന്നിട്ടുണ്ട്. പക്ഷേ അതിനെ അപേക്ഷിച്ച് ഞാൻ നോക്കുകയാണെങ്കിൽ ഇച്ചിരി സേഫ്റ്റി സൈഡ് കൂടുതൽ ഇതിനാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഫ്രണ്ടിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഒരു 20 പൈസയെങ്കിലും മിനിമം ഒരു 18 വയസ്സിൽ എബോയുള്ള ആൾക്കാർ മാത്രം യൂസ് ചെയ്യുക. കാരണം അത്യാവശ്യം ഭയങ്കര ഡേഞ്ചർ മെഷീനാണ്. ലോകത്തിൽ തന്നെ വൺ ഓഫ് ദി ഡേഞ്ചറസ്റ്റ് മെഷീനാണിത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അറിയാവുന്നവർ മാത്രം ഈ സാധനം മേടിക്കുക. ഉപയോഗിക്കുകയും ചെയ്യുമ്പം അത്തരം പേരൻസോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അവരെ കൊണ്ട് ഉപയോഗിക്കുക, നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് അത്ര ഡേഞ്ചർ മെഷീനാണ്. അതുപോലെ നിങ്ങൾ ഇതിനകത്ത് ഗ്ലാസ്സോ ഹെൽമെറ്റ് വേണേൽ പറ്റുമെങ്കിൽ ഹെൽമെറ്റ് വെച്ച് ഉപയോഗിച്ചോ, അതായിരിക്കും നല്ലത്. കാരണം അത്ര ഡേഞ്ചറാണ്. ഒന്ന് ചെറുതായിട്ട് പാളിപ്പോയി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പോകുന്നുള്ള ഒരു സംശയം വേണ്ട. നമ്മൾ അത്ര സൂക്ഷിക്കേണ്ട ഒരു മെഷീൻ തന്നെയാണ് ആംഗിൾ ഗ്രൈൻഡർ. ഒരുപാട് ആൾക്കാർ യൂട്യൂബിൽ ഒരു ശ്രദ്ധയില്ലാതെ ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിക്കാറുണ്ട്. അപ്പം എല്ലാവരും ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ മാത്രം വളരെയധികം ശ്രദ്ധിക്കുക. ഡ്രിൽ മെഷീൻ പോലെയല്ല, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മെഷീനാണ്. കൈ വിട്ടുപോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഈ മെഷീന് മാത്രം ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, എല്ലാ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ മെഷീൻ നമുക്ക് ഒരു കൈ പിടിക്കാൻ പറ്റത്തില്ല. കാരണം ആ കൈ വട്ടത്തിൽ പിടിക്കാനുള്ള സംഭവം അവർ കൊടുത്തിട്ടില്ല. ഫുൾ വട്ടത്തിൽ പിടിക്കാൻ പറ്റത്തില്ല കൈ. കാരണം അല്ലെങ്കിൽ അത്ര വലിയ ആന കൈ ആയിരിക്കണം. നോർമൽ ഒരു മനുഷ്യനെ അത് ഈ ആംഗിൾ ഗ്രൈൻഡർ ഫുൾ വട്ടത്തിൽ പിടിക്കുന്നത്. ഇതാണ് അതിൻ്റെ സേഫ്റ്റി വെക്കണ ഒരു ഷീൽഡ് പോലത്തെ സാധനം. ഈ ഷീൽഡ് വെച്ചിട്ടാണ് ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിക്കേണ്ടത്. ഇത് ഉപയോഗിക്കാത്ത നമ്മുടെ നാട്ടിലെ ഒരുപാട് ആൾക്കാർ ഈ ഷീൽഡ് ഉപയോഗിക്കാനാണ് ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിക്കുന്നത്. കാരണം ബ്ലേഡ് എപ്പോഴെങ്കിലും പൊട്ടി എന്നുവെച്ചാൽ നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യുമ്പോൾ പൊട്ടും ചിലപ്പോൾ ബ്ലേഡ് സൈഡ് കട്ട് ചെയ്യുമ്പോഴൊക്കെ. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ മുഖത്തോട്ട് അത് അടിക്കും ബ്ലേഡ്. അപ്പം തന്നെ നമ്മുടെ പരിപാടി തീരും. അത് ഒരിക്കലും ആ സാധനം വെക്കാതെ ഉപയോഗിക്കരുത്. അങ്ങനെ വെക്കാതെ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ സ്റ്റാൻഡ് മേടിക്കാൻ കിട്ടും. സ്റ്റാൻഡ് വെച്ചിട്ട് ഗ്ലാസ് ഉപയോഗിച്ച് ചെയ്യുക. പിന്നെ ഇപ്പം ഞങ്ങൾ തന്നെ ഒരു ഹാൻഡ് പിടിക്കാനുള്ള ഒരു പെഡൽ പോലത്തെ സംഭവമുണ്ട്, അതും വെക്കുക. അത് വെച്ചാലാണ് നിങ്ങൾക്ക് 2 കൈ സ്റ്റേബിളായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ 2 കൈ പിടിച്ചിട്ട് കാര്യമില്ല. കാരണം അതിൻ്റെ ആ ഉരുണ്ടിരിക്കുന്ന ഭാഗത്ത് നമുക്ക് ഫുള്ളായിട്ട് കൈ ലെന്ത് എത്തില്ല. അപ്പം നിങ്ങൾ അതോടെ വെച്ച് ഉപയോഗിക്കുക. അപ്പം ഇതിനകത്ത് തന്നേക്കണ എല്ലാ സാധനം ബോഷ് അവർ കറക്റ്റായിട്ട് ആ മാനുവൽ വായിച്ച് നോക്കി അറിയാൻ പറ്റും എല്ലാം എങ്ങനെ ഉപയോഗിക്കേണ്ടത്. അത് കറക്റ്റ് ഉപയോഗിച്ച് തന്നെ ഉപയോഗിക്കുകയാണെങ്കിലാണ് നിങ്ങൾക്ക് സേഫ്റ്റി ആയിട്ട് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ മെഷീൻ്റെ ഒരു അപകട സാധ്യത ഭയങ്കര കൂടുതലാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അപകടം ഉണ്ടാകുന്ന ചാൻസ് വളരെയധികം കൂടിയൊരു മെഷീനാണ്. അപ്പോൾ എല്ലാവരും ഇത് നോക്കും. അതുപോലെ ഈ ചില ആളുകൾ ഈ മെഷീൻ്റെ സ്വിച്ച് ഓണാക്കി ഞെക്കി പിടിക്കും, എന്നിട്ട് അത് ലോക്ക് ചെയ്ത് വെക്കും, എന്നിട്ട് മെഷീൻ ഉപയോഗിക്കും. അപ്പോൾ എന്തെങ്കിലും കാരണം കാണിച്ച് നമ്മുടെ മെഷീൻ എപ്പോഴെങ്കിലും കയ്യിൽ നിന്ന് വെട്ടിപ്പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ആ മെഷീൻ നിൽക്കില്ല. മെഷീൻ ആ പ്രദേശം മൊത്തം വട്ടം കറങ്ങും. നിലത്തോടെ മുറ്റത്ത് കിടന്ന് നമ്മൾ പണ്ട് ചക്രമൊക്കെ കത്തിക്കില്ലേ, അത് കത്തുന്ന പോലെ കറങ്ങും നിലത്ത് കിടന്ന്. അപ്പം ഒരു കാരണമല്ല വെച്ചാലും നിങ്ങൾ ആ മെഷീൻ്റെ സ്പീഡ് ലോക്ക് ചെയ്യാതിരിക്കുക. ഓണാക്കണ സ്വിച്ച് ലോക്ക് ചെയ്യരുത്. കൈ വിട്ടാൽ ഓഫാവുന്ന രീതി സെറ്റ് ചെയ്ത് വയ്ക്കുക. കാരണം അത് ഒരിക്കലും ലോക്ക് ചെയ്യരുത്. പല ആൾക്കാരും ലോക്ക് ചെയ്ത് വെച്ച് ഉപയോഗിക്കുക, അങ്ങനെ ഒരിക്കലും ലോക്ക് ചെയ്യരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പവർ സ്വിച്ചിൽ നിന്ന് കൈ വിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ മെഷീൻ ഓഫാവും. അതുപോലെ തന്നെ ചില മെഷീൻ പിന്നെ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ മെഷീൻ്റെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ, ചില ആംഗിൾ ഗ്രൈൻഡർ മെഷീൻ്റെ സ്വിച്ച് അടിവശത്തായിരിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഓഫാക്കാൻ പാടാം. കൈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടിവശത്ത് കൈ കൊണ്ടുപോകേണ്ടി വരും ഓഫാക്കണമെങ്കിൽ. അപ്പോൾ ഈ ബോഷിൻ്റെ മെഷീൻ മെയിൻ ഗുണമെന്ന് വെച്ചാൽ, നമ്മൾ കൈ പിടിക്കുന്നിടത്ത് തന്നെയാണ് അതിൻ്റെ സ്വിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഓഫാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അടിവശത്ത് സ്വിച്ച് ഉള്ളത് മാക്സിമം ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അടിവശത്ത് സ്വിച്ച് ഉള്ളത് ഓഫാക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലേഡ് നമുക്ക് ഊരാനും ജസ്റ്റ് ഒരു മേളിൽ പുഷ് ചെയ്യണം. സ്വിച്ച് ഉണ്ട്, അത് ഞെക്കി പിടിച്ചുകൊണ്ടതിന് ബ്ലേഡ് വരാം. വേറെ ആക്സസറീസൊന്നും ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഞാൻ കുത്തി വെച്ചുകൊണ്ട് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൗണ്ട്. അത്യാവശ്യം സ്മൂത്ത് സൗണ്ട് തന്നെയാണ്. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ബ്ലേഡ് ഇടാതെ തന്നെ നിങ്ങളൊന്ന് കറക്കി നോക്കുക. അപ്പോൾ കയ്യിൽ നിന്ന് എന്തോരം ഒരു പ്രഷർ അത് ചേഞ്ച് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പോൾ തന്നെ മനസ്സിലാവും. ബ്ലേഡ് ഇടാതെ ഇറക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ബ്ലേഡ് ഇട്ട് കഴിയുമ്പോഴാണ് ഇതിൻ്റെ അപകടം വരുന്നത്. ബ്ലേഡ് ഇടാതിരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ബ്ലേഡ് ഇടാതെ തന്നെ നിങ്ങളൊന്ന് കറക്കി നോക്കുക. ഇതിൽ എന്തോരം കൈക്ക് നമുക്ക് എത്ര ഇത് ഒരു മെഷീൻ കറങ്ങുമ്പോൾ തന്നെ കയ്യിൽ നിന്ന് ചെറുതായിട്ട് വെട്ടും കയ്യിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ അത് തന്നെ ബ്ലേഡ് ഇടാതെ തന്നെ ഒന്ന് കറക്കി നോക്കുക. ബിഗിനേഴ്സ് ആൾക്കാരെ എപ്പോഴും ബ്ലേഡ് ഇടാതെ ഒന്ന് കറക്കി നോക്കുക. കാരണം ഇതിൻ്റെ പവർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ബ്ലേഡ് ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊന്നല്ല, മെഷീൻ മൊത്തത്തിൽ മാറും. അതുപോലെ ഇതാണ് ഹാൻഡിൽ. ഈ ഹാൻഡിൽ ഉപയോഗിക്കാതെ ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ ഹാൻഡിൽ എല്ലാവരും ഉപയോഗിക്കാൻ നോക്കുക. എല്ലാവരും ഇത് ചുമ്മാ കണക്ട് ചെയ്താൽ മതി. ഇതൊന്ന് ഊരി വെച്ചിട്ട് ഉപയോഗിക്കാൻ നോക്കരുത്. എളുപ്പപ്പണി നോക്കരുത് ഒരിക്കലും ഈ മെഷീനിൽ. കാരണം ഈ മെഷീൻ അത്ര അപകടമുള്ള മെഷീനാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും ഒരു സാധാരണ ഒരു ചെറുപ്പത്തിലുള്ള എന്നാ പറയുക, കുട്ടികൾക്കോ അങ്ങനെയുള്ളൊരു മുതിർന്നവരായാൽ പോലും അത്യാവശ്യം നല്ല ഏജ്ഡായിട്ടുള്ള ഒരാളെ കൊണ്ട്, ആരോഗ്യമുള്ള ആളെ കൊണ്ട് മാത്രം ഈ മെഷീൻ ഉപയോഗിക്കുക. അല്ലെങ്കിൽ അത്ര അപകടമുള്ള മെഷീനാണ്. ഞാൻ ഒരുപാട് വശം പറയുന്നതിൻ്റെ കാരണം അത്ര ഡേഞ്ചർ ആയതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ മേളിലത്തെ ഈ സാധനം ഏതാ, ഷീൽഡ് ലോക്ക് ചെയ്ത് കറക്റ്റായിട്ട് വയ്ക്കും. ഇത് ചിലപ്പോൾ ലോക്ക് ആവാതെയൊക്കെ ഇരിക്കും. അപ്പോൾ നിങ്ങളിത് സ്പീഡ് കാരണം ഇത് തെറിച്ചു പോകും. അപ്പോൾ ഇത് ലോക്ക് ചെയ്യണം, കറക്റ്റ് ലോക്ക് തന്നെയാണോ എന്ന് നോക്കുക. പിന്നെ ബ്ലേഡിൻ്റെ സൈസ് ഒരുപാട് ഇതിൻ്റെ കറക്റ്റ് അളവുണ്ട്. ഇത്ര 4 ഇഞ്ച് ബ്ലേഡ് എന്നൊക്കെ ഉണ്ട്. അപ്പം 2 ഇഞ്ച് അങ്ങനെ പല സൈസ് ബ്ലേഡ് ഉണ്ട്. കറക്റ്റ് ഇവർ പറയണ അതേ ബ്ലേഡ്, അതേ സ്പീഡിൻ്റെ ബ്ലേഡ് തന്നെ മേടിച്ചിടുക. കടക്കാർ പറയും ഇത് സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പല ബ്ലേഡ് തരും. ആ ബ്ലേഡ് ഇട്ട് കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടിപ്പോവും. ബ്ലേഡിൻ്റെ വാല്യൂ തെറ്റാണെങ്കിൽ ആ ബ്ലേഡ് ഇടുമ്പോൾ തന്നെ സ്പീഡ് കണ്ടിക്കുമ്പോൾ നമ്മൾ മിക്കവാറും ഇതൊരു 16 RPM അങ്ങനെയാണ് ഇതിൻ്റെ സ്പീഡ് തന്നെ. അപ്പോൾ ബ്ലേഡ് തെറ്റിപ്പോൾ കഴിഞ്ഞാൽ അപ്പോൾ ഇത് പൊട്ടിപ്പോവും. എന്നുവെച്ചാൽ ബ്ലേഡ് പൊട്ടും, അപ്പോൾ തന്നെ മേത്തോട്ട് തീർക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ബ്ലേഡൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു. പറഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോ വരാം. ബൈ ഗൈസ്.